നിങ്ങൾ ഈ ക്യാബേജ് പാച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിട്ടുണ്ടോ? വെടിയുണ്ട കൊണ്ട് തീർത്ത ക്യാബേജ് പാച്ച് കണ്ടോ? വേൾഡ് വാർ II ടൈമിൽ ഫോഴ്സ്ഡ് മൈഗ്രേഷന്റെ ഭാഗമായിട്ട് പോളിഷുകാരിയായ അന്നയും ഒരുപാട് ആളുകളും സൈബീരിയൻ ലേബർ ക്യാമ്പിൽ കഴിഞ്ഞിരുന്നു. വിശന്നു വലഞ്ഞ അന്നയും കൂട്ടുകാരും ഗാർഡിന്റെ കണ്ണു വെട്ടിച്ച് ക്യാബേജ് തോട്ടത്തിൽ കടന്ന് കുട്ടികളെ പോലെ ക്രോൾ ചെയ്ത് ക്യാബേജ് കടിച്ചു പറിച്ച് തിന്നുമായിരുന്നു. ഗാർഡ്സിന് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഗാർഡ്സ് ഓർത്തിരുന്നത് ഇത് ആനിമൽസോ ഇൻസെക്ട്സോ ആണ് ചെയ്തിരുന്നത്. പോളിമോർ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഈ വൈറ്റ് ക്യാബേജ് മേക്ക് ചെയ്തിരിക്കുന്നത്. അത് സൈബീരിയൻ വിന്ററിന്റെ എഫക്ട് കാണിക്കാനാണ്. ബേസ് ചെയ്തിരിക്കുന്നത് യൂസ്ഡ് റൈഫിൾ കാരറ്റ് വെച്ചിട്ടാണ്. അത് ഫോഴ്സ്ഡ് ഇമിഗ്രേഷനെ കാണിക്കുന്നു.